എല്ലാവർക്കും വത്സാസ് കിച്ചണിലേക്ക് വീണ്ടും വെൽക്കം. ഞാനിപ്പോൾ എൻ്റെ അടുക്കളയിൽ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു ചായയാണ് തയ്യാറാക്കുന്നത്. ഒരു ഗ്ലാസ് ചായ തയ്യാറാക്കുന്ന അളവാണ് ഞാൻ പറയാൻ പോകുന്നത്. പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചായ ഉണ്ടാക്കാനുള്ള ഒരു വലിയ കപ്പ് ചായ തയ്യാറാക്കാൻ വേണ്ടി അതിൻ്റെ നേർ പകുതി വെള്ളം ഒഴിക്കുന്നു. ഈ ഒരു ഗ്ലാസ്സിനുള്ള ചായയാണ് ഞാൻ തയ്യാറാക്കുന്നത്. വലിയൊരു ഗ്ലാസ് ചായ. അതിൻ്റെ നേർ പകുതി വെള്ളം തിളപ്പിക്കുക. പകുതി പാലും പകുതി വെള്ളം കൂടെ ചേർത്താണ് ചായ തയ്യാറാക്കേണ്ടത്. ഇത് നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ തേയിലപ്പൊടി ചേർക്കും. ഇപ്പോൾ വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഞാൻ ചേർക്കുന്നത് റെഡ് ലേബൽ ടീ പൗഡറാണ്. ഒന്നര ടേബിൾ സ്പൂൺ ടീ പൗഡറാണ് ചേർക്കുന്നത്. ഇതാണ് ടേബിൾ സ്പൂണ്. 1.5 ടേബിൾ സ്പൂൺ ടീ പൗഡർ ചേർത്തു. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ചതിനകത്ത് തേയിലയൊക്കെ നല്ലതുപോലെ വെന്തിറങ്ങിയതിന് ശേഷം മാത്രമേ പാല് ചേർക്കത്തുള്ളൂ. നല്ല കടുപ്പത്തിലൊരു ചായയാണ് തയ്യാറാക്കുന്നത്. ഇപ്പോൾ തേയില നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. 1 മിനിറ്റ് നേരം ഒന്ന് തിളയ്ക്കാൻ അനുവദിച്ചാൽ മതി. ഇനി 1/2 ഗ്ലാസ് അതേ അളവിന് തന്നെ പാലാണ് ചേർക്കുന്നത്. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ചായ നല്ലതുപോലെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. 1 മിനിറ്റും കൂടെ ഒന്നും കൂടെ ഒന്ന് തിളപ്പിക്കണം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് കോരി ആറ്റണം. വേറൊരു കപ്പും കൂടെ എടുത്ത് വെച്ച് ഈ സമയത്ത് ഷുഗർ വേണ്ടിയവർക്ക് ഷുഗർ ചേർക്കാം. ഞാനിതിൽ ഷുഗർ ചേർക്കുന്നില്ല. ഇപ്പോൾ നല്ല കടുപ്പത്തിൽ തയ്യാറാക്കിയ ഷുഗർ ഫ്രീ ചായയാണ് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഇത്രയും നേരം ഷുഗർ ഫ്രീ ചായ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ അടുത്ത വിഭവവുമായി വരുന്നിടം വരെ താങ്ക് യു. ബൈ.